ചർച്ച വെൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചർച്ച വെൽസിലെ വിശേഷങ്ങളിലേക്ക് പോകും മുൻപ് ബൈബിൾ വചനത്തോടു കൂടി തുടങ്ങാം. പ്രഭാഷകന്റെ പുസ്തകം 24-ാം അധ്യായം. ജ്ഞാനത്തിന്റെ മഹാത്മ്യം. ജ്ഞാനത്തിന്റെ വാക്കുകൾ അവൾക്ക് തന്നെ പുകഴ്ചയാണ്. അവൾ മഹത്വം ആർജിക്കുന്നു. അത്യുന്നതന്റെ സഭയിൽ അവൾ വായ് തുറക്കുന്നു. അവിടുത്തെ സൈന്യത്തിന്റെ മുൻപാകെ അവൾ പ്രഘോഷിക്കുന്നു. അത്യുന്നതന്റെ നാവിൽ നിന്ന് പുറപ്പെട്ട് മൂടൽമഞ്ഞ് പോലെ ഞാൻ ഭൂമിയെ ആവരണം ചെയ്തു. ഉന്നതങ്ങളിൽ ഞാൻ വസിച്ചു. മേഘത്തൂണുകളിലായിരുന്നു എൻ്റെ സിംഹാസനം. വിശുദ്ധ യൗസേപിതാവിന്റെ ഓർമ്മ തിരുനാൾ ദിനമാണ് മാർച്ച് 19. യൗസേപിതാവിന്റെ നാമധേയത്തിലുള്ള മിക്ക ദേവാലയങ്ങളിലും ഈ തിരുനാൾ ഊട്ടുതിരുനാളായാണ് ആഘോഷിക്കുന്നത്. പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ കൊച്ചി കണ്ണമാലി പള്ളിയിലും ഇക്കഴിഞ്ഞ മാർച്ച് 19 ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. കണ്ണമാലി പള്ളിയിൽ നടന്ന 115ാമത് ഊട്ടുതിരുനാളിൽ ഊട്ടുനേർച്ചയിൽ 1,00,000-ലധികം പേരാണ് പങ്കെടുത്തത്. കൊച്ചി രൂപതാ ബിഷപ്പ് റവറൻ ഡോക്ടർ ജോസഫ് കരിയിൽ പിതാവാണ് ഊട്ടുനേർച്ച ആശീർവദിച്ചത്. തിരുക്കുടുംബത്തെ അനുസ്മരിച്ച് ഒരു കുടുംബത്തിന് പിതാവ് നേർച്ച ഭക്ഷണം വിളമ്പിക്കൊടുത്തതോടെ ഊട്ടുനേർച്ചയ്ക്ക് തുടക്കമായി. 1,00,000-ഓളം പേർക്കാണ് കണ്ണമാലി പള്ളിയിൽ നേർച്ച സദ്യ ഒരുക്കിയിരുന്നത്. രാവിലെ ആരംഭിച്ച ഊട്ടുനേർച്ച തിരുനാൾ ദിനത്തിൽ രാത്രി വരെ നീണ്ടു. പശ്ചിമ കൊച്ചിയിലെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കൊച്ചി രൂപതയുടെ അധീനയിൽപ്പെട്ട കണ്ണമാലി ഇടവക. ഈ ഇടവകയിലെ വിശുദ്ധ ഔസേപിതാവിൻ്റെ 115ാമത്തെ നേർച്ച സദ്യ തിരുനാളാണ് ആഘോഷിച്ചു കൊണ്ടിരിക്കുക. 10,000-കണക്കിന് വിശ്വാസികൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ജാതി മതഭേദമന്യേ നേർച്ച സദ്യ സ്വീകരിച്ചുകൊണ്ട് അനുഗ്രഹങ്ങൾ തേടി വന്നുകൊണ്ടിരിക്കുക. സന്തോഷത്തിനും സംതൃപ്തിയോടും കൂടെ ഒരാഹാരം എന്നതിനേക്കാൾ ഉപരിയായി അനുഗ്രഹം വാങ്ങിപ്പോകുന്ന വിശ്വാസികളെയാണ് ഈ സമയത്ത് കാണാൻ സാധിച്ചത്. എല്ലാവരും വലിയ ക്യൂ നിന്നുകൊണ്ട് വിശുദ്ധ ഔസേപിതാവിൻ്റെ ആ തിരുസ്വരൂപം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്പെയിനിൽ നിന്നും ഇവിടെ വന്നു ചേർന്ന വിശുദ്ധ ഔസേപിതാവിൻ്റെ തിരുസ്വരൂപം ഇവിടെയാണ് അത്ഭുതങ്ങൾ നടക്കുക. ഈ അത്ഭുത രൂപത്തെ ഒന്ന് ദർശിക്കുവാൻ, ഒന്ന് സ്പർശിക്കുവാൻ, ഒന്ന് സ്പർശിച്ചു ചെയ്യുന്ന ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളുവാനായിട്ട് എല്ലാവരും വലിയ നിരകളായിട്ട് നിൽക്കുന്നൊരു കാഴ്ചയാണ് ഈ സന്ദർഭത്തിൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുക. എല്ലാവരും ഒരാശ്വാസത്തോടെ സംതൃപ്തിയോടെ തങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചു. അതിനോടൊപ്പം തന്നെ അവർ നേർച്ച സദ്യ സ്വീകരിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നതും നേർച്ച പായസം കുടുംബാംഗങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിനും വേണ്ടിയിട്ട് അവർ വന്ന് സ്വീകരിച്ചു പോകുന്ന ഒരു കാഴ്ച നമ്മളിവിടെ കണ്ടിരിക്കുകയാണ്. വലിയൊരു ജനക്കൂട്ടം 5:30 ദീപവേലിയിലും നൊവേനയിലും പങ്കുചേർന്ന് അഭിമന്യ കൊച്ചി രൂപത മെത്രാൻ ജോസഫ് കരിയിൽ അദ്ദേഹം 7 മണിക്ക് പരിശുദ്ധ ദീപവേലി അർപ്പിച്ചു. ഒരു കുടുംബത്തിന് നേർച്ച സദ്യ വിളമ്പിക്കൊണ്ടും എല്ലാ നേർച്ച വസ്തുക്കളും അദ്ദേഹം ആശീർവദിച്ച് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. വരുന്നവരെല്ലാം തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് അവർക്ക് അനുഗ്രഹങ്ങൾ കൊടുക്കുവാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുക. ആപത്തിൽ സഹായിക്കുന്നവനാണ് നല്ല അയൽക്കാരൻ എന്ന തിരുവചനം പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കോനൂർ ഇടവകക്കാരെല്ലാവരും. ഓഗസ്റ്റ് മാസത്തിലുണ്ടായ പ്രളയത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായ ശാന്തിപുരം ഇടവകയിലെ വീട് നഷ്ടമായ 2 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ് കോനൂർ ഇടവകക്കാർ.
ഈ വീടുകളുടെ ആശീർവാദ കർമ്മം നിർവഹിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപത സഹായമെത്രാൻ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട ഒരുപാട് ഇടവകകളെ കഴിഞ്ഞ പ്രളയം ബാധിച്ചിരുന്നു. പ്രളയത്തിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാതിരുന്ന ഇടവകകൾ ഇത്തരത്തിൽ പ്രളയ ദുരിതം അനുഭവിക്കുന്ന ഇടവകകളെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരുന്നു. നമ്മുടെ പ്രളയ ദുരന്തത്തിൽ ഭവനങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ഭവനങ്ങൾ നൽകുവാനായിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് കോനൂർ ഇടവക നിർമ്മിച്ചു നൽകിയ 2 ഭവനങ്ങൾ ഇന്ന് ആശീർവദിക്കപ്പെടുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ അനുഗ്രഹം പോലെ, അവിടുത്തെ കൃപാവരം പോലെ ഈ ഭവനങ്ങൾ നൽകപ്പെടുകയാണ്. അതിന് നേതൃത്വം നൽകിയ എല്ലാവരെയും, അത് പണിയിപ്പിക്കുവാനായിട്ട് താല്പര്യമെടുത്ത ആ കുടുംബത്തെയും, സഹായം നൽകിയ കോനൂർ ഇടവകയെയും, ബന്ധപ്പെട്ട എല്ലാവരെയും ഞങ്ങൾ സ്നേഹത്തോടെ ഓർക്കുകയും ഞങ്ങളുടെ സ്നേഹവും വാത്സല്യവും അറിയിക്കുകയും ചെയ്യുന്നു. യേശു തന്നെ ഈ മണ്ണിലേക്ക് വന്നപ്പോൾ തനിക്ക് വീടില്ല എന്നുള്ളൊരു കാര്യം യേശു നമ്മോട് പറയുകയുണ്ടായി. വീടില്ലാതെ ജീവിക്കുന്ന എല്ലാവർക്കും വീട് ലഭിക്കുവാനായിട്ടുള്ള മനുഷ്യ മനസ്സാക്ഷിയുടെ ശബ്ദം ശക്തിപ്പെടട്ടെ എന്ന് ഈ അവസരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുകയും ഈ ഇടവയ്ക്ക് വേണ്ടി, കോനൂർ ഇടവയ്ക്ക് വേണ്ടിയും ഭവനങ്ങൾ ലഭിക്കുന്ന 2 കുടുംബത്തിന് വേണ്ടിയും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും പിറകിൽ നിന്നുകൊണ്ട് ബുദ്ധിമുട്ടിയ എല്ലാവരെയും എൻ്റെ അനുമോദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. ഇതിന് നേതൃത്വം നൽകിയത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ സഹൃദയ വെൽഫെയർ സർവീസസ് ആയിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ സഹൃദയ ഏതാണ്ട് 100 ഭവനങ്ങളാണ് ഇതുവഴി പണി കഴിപ്പിക്കുക. അത് 2 ഭവനമാണ് ഇവിടെ ഈ ഇടവകയുടെ സഹായത്തോട് ചെയ്തിരിക്കുന്നത്. പ്രത്യേകമായിട്ട് ഇവിടെ ഈ ഇടവകയിൽ മറ്റുള്ള പലരുടെയും സഹകരണത്തോടുകൂടി ഏതാനും വീടുകളും കൂടി നിർമ്മാണം നടന്നു വരുന്നു. ഒരുപക്ഷെ വരുന്ന ഓഗസ്റ്റിനോട് കൂടി തന്നെ അതിരൂപത 100ഓളം പുതിയ ഭവനങ്ങൾ പലരുടെ സഹായത്തോടെ പുനർനിർമ്മിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സഹൃദയയുടെ നിർദ്ദേശപ്രകാരമാണ് കോനൂർ ഇടവക ശാന്തിപുരം ഇടവകയിലുള്ളവരെ സഹായിക്കാൻ തീരുമാനിച്ചത്. എറണാകുളം അതിരൂപതയുടെ സഹൃദയ ഭവന നിർമ്മാണങ്ങളുടെ പദ്ധതി ആയിട്ട് 100 വീട് പണിയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഈ 2 വീടും കൂടി പെടുത്തി അങ്ങനെ ശാന്തിപുരം ഇടവകയിൽ ഞങ്ങൾ ഈ പണി തീർത്തിരിക്കുന്ന ഈ ഭവനം വെഞ്ചിരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കോനൂർ ഇടവക അംഗങ്ങൾ പൂർണ്ണമായി സഹകരിച്ചു. ഇതിൽ സമയബന്ധിതമായിട്ട് ഒരു 3 മാസം കൊണ്ട് ഇതിൻ്റെ പണി തീർക്കാൻ സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. താക്കോൽ കൈമാറ്റം നടത്തിയ ഈ ഭവനം എന്നും ഒരു സ്നേഹ കൂട്ടായ്മയുടെ ഭാഗമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എല്ലാവിധ ആശംസകളും നേരുകയും ചെയ്യുന്നു. 650 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള 2 വീടുകളാണ് ഇവർ നിർമ്മിച്ചു നൽകിയത്. കോനൂർ ഇടവകക്കാർ ചേർന്ന് സ്വരൂപിച്ച 14 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഇവർ ഈ വീട് നിർമ്മിച്ചത്. ഞാൻ സേവി പടിക്കപ്പറമ്പിൽ നമ്മുടെ ഈ ശാന്തിപുരം ഇടവകയുടെ വികാരിച്ചനാണ്. കഴിഞ്ഞ 5 മാസമായിട്ട് ഞാൻ വികാരിയായിട്ട് ചുമതലയെടുത്തത്. പ്രളയം ഒരുപാട് ബാധിച്ചൊരു ഇടവകയാണിത്. ഈ ഇടവകയിൽ ഏതാണ്ട് 10-11ഓളം വീടുകൾക്ക് നാശനഷ്ടങ്ങളുണ്ടായി. ഞങ്ങളുടെ ഈ കഷ്ടപ്പാടും ദുരിതവും മനസ്സിലാക്കി ഈ പ്രളയ ദുരിതത്തിൽ ഞങ്ങളെ സഹായിക്കാനായിട്ട് കടന്നു വന്നൊരു ഇടവകയാണ് കോനൂർ സെൻറ് ജോസഫ് ഇടവക. കോനൂർ ഇടവക ഞങ്ങൾക്ക് വേണ്ടി 2 ഭവനങ്ങൾ നിർമ്മിച്ചു നൽകി. ശാന്തിപുരം ഇടവകയിൽ തന്നെ സുമനസ്സുകളുടെയും മറ്റ് സന്യാസ സഭകളുടെയും സഹായത്താൽ 2 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയതായി നിർമ്മിക്കാൻ പോകുന്ന 4 വീടുകളുടെ തറക്കല്ലിന്റെ ആശീർവാദ കർമ്മവും ഇടയന്ത്രത്ത് പിതാവ് ഇതിനോടനുബന്ധിച്ച് നിർവഹിച്ചു. 4 ഭവനങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 2 വീടുകളുടെ വെഞ്ചരിപ്പാണ് ഇപ്പോൾ നടക്കുക. ഒരു വെഞ്ചരിപ്പ് കഴിഞ്ഞത് CMC കോൺഗ്രിഗേഷൻ പണിതു തന്ന വീടാണ്. ഒരെണ്ണം നിർമ്മാണ പ്രവർത്തനത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. അത് ക്ലരീഷ്യൻ കോൺഗ്രിഗേഷനാണ് അത് പണിതു തരുന്നത്. ഇത് 4 ഭവനങ്ങളിൽ കൂടെ ഞങ്ങൾ ഇന്ന് ശില വെഞ്ചരിച്ചിരിക്കുകയാണ്. അതിലൊന്ന് ജോസ്പുരം ഇടവകയാണ് നിർമ്മിച്ചു നൽകുക. മറ്റൊന്ന്
കുറ്റിച്ചിറയിലുള്ള ഒരു വ്യക്തി അവരുടെ 50-ാം വിവാഹ വാർഷികം പ്രമാണിച്ച് നൽകുന്ന ഭവനമാണ്. മറ്റ് 2 ഭവനങ്ങൾ ഈ ഇടവകയുടെ തന്നെ സഹകരണത്തോടുകൂടി, ഇടവകാംഗങ്ങൾ പ്രളയത്തിൽ ബുദ്ധിമുട്ടിയവരാണെങ്കിലും അവരുടെ സഹകരണത്തോടുകൂടി നിർമ്മിക്കാമെന്നാണ് തീരുമാനിക്കപ്പെടുക. കലയത്തുംകുന്ന് സെന്റ് ആന്റണീസ് ഇടവകയും ഞങ്ങളെ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട് ഈ ഭവന നിർമ്മാണത്തിനായിട്ട്. മറ്റുള്ള ഒരുപാട് ഉപകാരികൾ ഈ പ്രളയ സമയത്ത് വസ്തുക്കളായിട്ടും സഹായമായിട്ടും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരെയും ഈ സമയം നന്ദിയോടെ ഓർക്കുന്നു. ഈ വർഷത്തെ വലിയ നോമ്പ് കാലത്തിലൂടെ കടന്നു പോവുകയാണ് നാം എല്ലാവരും. ഈ വലിയ നോമ്പിന്റെ പ്രാർത്ഥനാ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഒരു പ്രധാന തീർത്ഥാടനമാണ് മലയാറ്റൂർ തീർത്ഥാടനം. ഈ നോമ്പുകാലത്ത് ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഓരോ ദിവസവും മലയാറ്റൂർ മല ചവിട്ടാൻ എത്തുന്നത്. KCBC കരിസ്മാറ്റിക് കമ്മീഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 18-ാം തീയതി ഒരു മഹാ തീർത്ഥാടനം മലയാറ്റൂരിൽ സംഘടിപ്പിച്ചിരുന്നു. മലയാറ്റൂർ അടിവാരത്തു നിന്നും ആരംഭിച്ച തീർത്ഥാടന യാത്രയ്ക്ക് മുന്നോടിയായി KCBC കരിസ്മാറ്റിക് കമ്മീഷൻ ചെയർമാൻ സാമുവൽ മാർ ഐറേനിയോസ്, ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ എന്നിവർ വചന സന്ദേശം നൽകി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഈ മഹാ തീർത്ഥാടനത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഭാരതത്തിനു വേണ്ടിയും വളരെ പ്രത്യേകമായി കേരള സഭയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഈ വലിയ നോമ്പിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ മുഴുവൻ സമയം ശുശ്രൂഷകരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മലയാറ്റൂർ തീർത്ഥാടനമാണ് ഇവിടെ നടക്കുക. നെയ്യാറ്റിൻകര മുതൽ കാസർഗോഡ് വരെയുള്ള 24 സോണുകളിൽ നിന്നും 95 ധ്യാന കേന്ദ്രങ്ങളെല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ടെത്തുന്ന ആയിരങ്ങൾ ഈ മലയാടിവാരത്ത് ഒരുമിച്ച് കൂടുകയും പ്രാർത്ഥിക്കുകയും പരിഹാര ത്യാഗത്തോടുകൂടി മല കയറുകയാണ്. KCBC കരിസ്മാറ്റിക് കമ്മീഷന്റെ ചെയർമാനായിട്ടുള്ള അഭിമന്യ സാമുവൽ മാർ ഐറേനിയോസ് പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും KCBC കരിസ്മാറ്റിക് കമ്മീഷന്റെ മുൻ ചെയർമാൻ അഭിമന്യ തോമസ് ചക്കിയാത്ത് പിതാവ് സാന്നിധ്യം കൊണ്ടും വചനം കൊണ്ടും നമ്മളിന്ന് അനുഗ്രഹിക്കുന്നു. അതോടൊപ്പം അട്ടപ്പാടി സഹിയോൻ ധ്യാന കേന്ദ്രത്തിൻ്റെ സഹിയോൻ മിനിസ്ട്രീസിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചനാണ് ഇന്ന് മുഖ്യ സന്ദേശം നൽകുക. KCBC കരിസ്മാറ്റിക് കമ്മീഷൻ കേരളത്തിലെ കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ വളർച്ചയ്ക്കും പ്രത്യേകിച്ച് സഭയ്ക്കും വേണ്ടി ഈ ഒരു കാലഘട്ടങ്ങളിൽ വളരെ ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുകയും അതിനെ ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ ദിവസങ്ങളിൽ കാഴ്ചവെക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ കേരളത്തിന് വേണ്ടിയും കേരള സഭയ്ക്ക് വേണ്ടിയും ഭാരതത്തിന് വേണ്ടിയും പ്രത്യേക സാഹചര്യത്തിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഇന്ന് ഒത്തുകൂടുക. കത്തോലിക്ക സഭയിലെ പ്രധാന സന്യാസ സമൂഹങ്ങളിലൊന്നാണ് MSFS കോൺഗ്രിഗേഷൻ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ സന്യാസ സമൂഹം ചെയ്തു വരുന്നുണ്ട്. പ്രളയത്തിൽ വീട് നഷ്ടമായവർക്ക് 7 വീടോളം ഇവർ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. എറണാകുളം ചെങ്ങമനാട് നടന്ന ചടങ്ങിൽ MSFS സൗത്ത് വെസ്റ്റ് ഇന്ത്യ പ്രൊവിൻഷ്യൽ ഫാദർ ബെന്നി കൂറ്റനാലാണ് താക്കോൽദാനം നിർവഹിച്ചത്. സ്നേഹസദനം എന്ന ഈ പദ്ധതിയിലൂടെ 20ഓളം പേർക്ക് വീട് നിർമ്മിച്ചു നൽകാനാണ് തീരുമാനം. ഞാൻ തോമസ് കളരിപ്പറമ്പിൽ MSFSകാരനാണ്. മിഷണറീസ് ഓഫ് സെൻറ്റ് ഫ്രാൻസിസ് ഡി സെയിൽസ് വിശുദ്ധ ഫ്രാൻസിസ് സാലസിൻ്റെ മിഷണറി സമൂഹത്തിലെ ഒരംഗമാണ്. ഫ്രാൻസിൽ സ്ഥാപിതമായ ഒരു സഭയുടെ ലോകത്തിലെ നാനാഭാഗങ്ങളിലും ഇപ്പം 32 രാജ്യങ്ങളിലായിട്ട് 1500ഓളം മിഷണറിമാർ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ഞങ്ങൾക്ക് 6 പ്രവിശ്യകളും 6 പ്രൊവിൻസുകളും ഏതാണ്ട് 1000ഓടടുത്ത് മെമ്പേഴ്സുള്ള ഒരു സഭയാണ്. ആദ്യം ഞങ്ങൾ ഉദ്ദേശിച്ചത് ഒരു 5
തുടങ്ങി 7 വീടുകൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ലോകത്തിലെ നമ്മുടെ തന്നെ അച്ഛന്മാർ ജോലി ചെയ്യുന്ന, അത് പ്രത്യേകിച്ച് ടെൻസാനിയയിലും ചാഡ് ക്യാമറൂണിലും പോലും ജോലി ചെയ്യുന്ന ആഫ്രിക്കക്കാർ, പലപ്പോഴും നമ്മൾ ആഫ്രിക്കക്കാർക്ക് നമ്മളിവിടെ നിന്നൊക്കെ സഹായം അഭ്യർത്ഥിച്ച് അവർക്ക് കൊടുക്കുകയായത്. ഇങ്ങനെയൊരു ദുരന്തമുണ്ടായെന്ന് കേട്ടപ്പോൾ ചാഡ് ക്യാമറൂണിൽ നിന്നുള്ള ആൾക്കാരിൽ നിന്ന് പിരിച്ചു പോലും തുക കേരളത്തിലേക്ക് തന്നു. അപ്പം ഞങ്ങളത് ആദ്യം 5 തുടങ്ങി 7 വീടുകൾ പണിയാൻ സാധിക്കുവാണെങ്കിൽ നല്ലതാണെന്ന് വിചാരിച്ചത്. ഇപ്പോൾ പിന്നെ 13 വീടുകളായിട്ട് ഉയർത്താൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഇപ്പോൾ 20 വീടുകൾ, ഒരു 7 എണ്ണത്തിൻ്റെ പണികൾ ഏതാണ്ട് പൂർത്തിയാകാൻ ആയി വരുന്നു. 7 എണ്ണം ഇപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം ഒരു 20 വീടുകൾ മൊത്തമായിട്ടും പിന്നെ ഭാഗികമായിട്ടൊരു 6-7 വീടുകൾ നമ്മൾ പല രീതിയിൽ നന്നാക്കുന്നതിനും അതിൻ്റെ ഭാഗികമായിട്ട് നഷ്ടപ്പെട്ടതിനെ നമ്മളത് റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതിനൊക്കെ ആയിട്ട് സഹായിച്ചു. ആലുവ പ്രദേശം മാത്രമല്ല, പറവൂർ പ്രദേശത്ത് പിന്നെ ആലപ്പി വരെ ഒരു വീട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവർക്ക് നമ്മളെക്കൊണ്ട് ചെയ്യുന്ന രീതിയിൽ ഒരു കൈത്താങ്ങായിട്ട് ഈ ലോകത്തിലുള്ള ഞങ്ങളുടെ മിഷണറിമാർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലും അതിനോട് ബന്ധപ്പെട്ട് സ്നേഹിതരും അവരുടെ പ്രവർത്തന മേഖലയിലുള്ള ആൾക്കാരും കൂടെ സഹായിച്ച് ഞങ്ങൾ ഉദ്ദേശിച്ചതിലൊക്കെ ഒത്തിരി അധികം കാശ് സംഭരിക്കുന്നതിന് സാധിച്ചു. ഏതാണ്ട് 20 വീടുകൾക്ക്, ഒരു വീടിന് 7.5 ലക്ഷം രൂപയോളമാണ് ഞങ്ങൾ നീക്കി വച്ചിരിക്കുന്നത്. 520 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വീട് ലഭിക്കാൻ അർഹതയുള്ളവരെ നിർദ്ദേശിക്കുന്നത് ഇടവക വികാരിമാരാണ്. ഇവരിൽ നിന്നും ലഭിക്കുന്ന ഈ ലിസ്റ്റിൽ അവസാന തീരുമാനമെടുക്കുന്നത് സഭയുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയാണ്. ഏറ്റവും അർഹരായവരെ കണ്ടെത്തി അവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നു. സ്നേഹസദനം പദ്ധതിയിൽ മറ്റു വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. MSFS സന്യാസ സമൂഹം സ്നേഹസദനം എന്ന പേരിൽ പണി കഴിപ്പിച്ചു കൊടുക്കുന്ന 20 ഭവനങ്ങളിൽ 7 ഭവനങ്ങളുടെ വെഞ്ചിരിപ്പ് കർമ്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ 7 ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലുള്ള പല സ്ഥലങ്ങളിലും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലുള്ള സ്ഥലങ്ങളിലുമായിട്ടാണ്. കാടുകുറ്റിയിൽ 2 ഭവനങ്ങൾ പണി കഴിപ്പിച്ച് അതിൻ്റെ വെഞ്ചിരിപ്പ് കർമ്മം കഴിഞ്ഞു. അതുപോലെ തന്നെ പുതുവാശ്ശേരി ഏരിയയിൽ 4 ഭവനങ്ങൾ പണി കഴിപ്പിച്ച് കൊടുത്തു. കപ്രശ്ശേരിയിൽ 1 ഭവനവും പറവൂർ ഏരിയയിൽ 1 ഭവനത്തിൻ്റെയും പണിയും അതുപോലെ തന്നെ അതിൻ്റെ വെഞ്ചിരിപ്പ് കർമ്മവുമാണ് കഴിഞ്ഞിരിക്കുന്നത്. ഈ പദ്ധതിയിലേക്ക് അർഹരായപ്പെട്ടവരെ കണ്ടുപിടിച്ചത് അർഹരായപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പല ഇടവകളിലും അതുപോലെ തന്നെ പല വൈദികർ മുഖേനയും അപേക്ഷകൾ സ്വീകരിച്ചു. അർഹരായപ്പെട്ടവരെ ഒരു കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുത്തു. അതിന് ശേഷമാണ് ആ കമ്മിറ്റി ഈ സ്ഥലങ്ങൾ സന്ദർശിച്ച് അർഹരായപ്പെട്ടവർക്ക് വീടുകൾ ഏകദേശം 450 സ്ക്വയർ ഫീറ്റിനും 520 സ്ക്വയർ ഫീറ്റിനും ഇടയിലായിട്ട് ഏകദേശം 7 ലക്ഷം രൂപ വിലമതിക്കത്തക്ക ഭവനങ്ങളാണ് പണിത് കൊടുത്തിരിക്കുന്നത്. KCBC ആസ്ഥാനമായ പാലാരിവട്ടം POCയിൽ വിവിധ ക്ലാസുകളും സെമിനാറുകളും കഴിഞ്ഞ ആഴ്ചകളിൽ നടന്നു. POCയിൽ നടന്ന വിവിധ പരിപാടികളെക്കുറിച്ച് ഡയറക്ടർ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് നമ്മളോട് വിശദീകരിക്കും. കേരള കത്തോലിക്ക സഭയുടെ ആസ്ഥാന കാര്യാലയമായ POCയിൽ നിന്നും നമസ്കാരം. ഈ കഴിഞ്ഞ 2 ആഴ്ചയ്ക്കുള്ളിൽ POCയിൽ വെച്ച് നടന്ന പ്രധാനപ്പെട്ട പരിപാടികളുടെ ഒരു അവലോകനം. മാർച്ച് 9-10 തീയതികളിൽ ജീസസ് യൂത്തിൻ്റെ പ്രോ ലൈഫ് വിഭാഗം മെമ്പേഴ്സിൻ്റെ ക്യാമ്പും പഠന ശിബിരവും POCയിൽ വെച്ച് നടന്നു. മാർച്ച് മാസം 9 തീയതി KCSLൻ്റെ സെൻട്രൽ കൗൺസിൽ മീറ്റിംഗ് POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. മാർച്ച് 12 ഇൻഫാമിൻ്റെയും പ്രോ ലൈഫ് സമിതിയുടെയും കേരള സോഷ്യൽ സർവീസ് ഫോറത്തിൻ്റെയും ഒരു സംയുക്ത മീറ്റിംഗ് POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. കാർഷിക മേഖലയിലെ വിവിധ പ്രശ്നങ്ങളാണ് ഈ മീറ്റിംഗ് അവലോകനം ചെയ്തതും വിശദമായി ചർച്ച ചെയ്തതും. മാർച്ച് 12 KCMSൻ്റെ ആഭിമുഖ്യത്തിൽ KCBCയുടെ റിലീജിയസ് കമ്മീഷൻ്റെ നേതൃത്വത്തിൽ കേരള മേജർ സുപ്പീരിയേഴ്സ് കോൺഫറൻസ് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. ഫാദർ സെബാസ്റ്റ്യൻ തുണ്ടത്തിൽ കുന്നേലാണ് ഈ മീറ്റിംഗിന് നേതൃത്വം നൽകിയത്. മാർച്ച് 14
കേരള ലേബർ മൂവ്മെൻറ്റിൻ്റെ ഡയറക്ടേഴ്സ് മീറ്റിംഗ് POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. അഭിമന്യ അലക്സ് വടക്കുംതല പിതാവ് ഈ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. കഴിഞ്ഞ 6 വർഷമായി KLM പ്രവർത്തനങ്ങൾക്ക് ലേബർ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന ഫാദർ ജോർജ് നിരപ്പുകാലായിൽ ആ സ്ഥാനത്തിൽ നിന്ന് മാറുകയും ഫാദർ പ്രസാദ് കണ്ടത്തിപ്പറമ്പിൽ പുതുതായി ചുമതലയേൽക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് സംസ്ഥാന തലത്തിൽ ഈ ഡയറക്ടേഴ്സ് മീറ്റിംഗ് കൂടിയത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ പരിപാടികളുടെ അവലോകനവും തുടർന്ന് നടത്തേണ്ടതായ 1 വർഷത്തെ പ്രവർത്തന പരിപാടികളുടെ വിശദമായ ചർച്ചയും ഈ മീറ്റിംഗിൽ വെച്ച് നടക്കുകയുണ്ടായി. മാർച്ച് 16-ന് പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിമാരുടെയും കേരളത്തിലെ 32 കത്തോലിക്ക രൂപതകളിലെ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിമാരുടെയും പാസ്റ്ററൽ കൗൺസിൽ സന്യസ്ത വൈദിക പ്രതിനിധികളുടെയും സമ്മേളനം POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. മാത്യു മൂലക്കാട്ട് പിതാവ് യോഗം ഉദ്ഘാടനം ചെയ്തു. ജസ്റ്റിസ് എബ്രഹാം മാത്യു, ഡോക്ടർ ഗാസ്പർ സന്യാസി, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജക്കോബി എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും സഭയും സമൂഹവുമായി ബന്ധപ്പെട്ട സമകാലീന പ്രശ്നങ്ങൾ ആഴത്തിൽ പഠിക്കുകയും അവലോകനം ചെയ്യുകയുമുണ്ടായി. ഇത്രയും പരിപാടികളാണ് ഈ കഴിഞ്ഞ 2 ആഴ്ചയ്ക്കുള്ളിൽ POCയിൽ വെച്ച് നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ആഴ്ചയിലെ ചർച്ച് ബെൽസ് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ ഇടവകയിലെ പ്രോഗ്രാമുകളും സഭാവിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: ദ പ്രൊഡ്യൂസർ, ചർച്ച് ബെൽസ് പ്രോഗ്രാം, കെയർ ഓഫ് ഡിവൈൻ വിഷൻ, ഡിവൈൻ മീഡിയ കോംപ്ലക്സ്, മുരിങ്ങൂർ PO, ചാലക്കുടി. പിൻ നമ്പർ 680309. ഫോൺ നമ്പർ 048027000893. മൊബൈൽ 8606420011.